ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും സംഗീതം ആസ്വദിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ കാതുകൊണ്ട് സംഗീതം ആസ്വദിക്കുന്ന സമയത്തോടൊപ്പം കണ്ണിന് രസകരമായിട്ടുള്ള ആ സംഗീതത്തിനൊപ്പം ഡാൻസ് കളിക്കുന്ന ലൈറ്റും വാട്ടർ ഫൗണ്ടൈനും നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ അതിൻ്റെ ഒരു ആസ്വാദന രീതി തന്നെ കുറച്ച് മെച്ചപ്പെട്ടതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു സ്റ്റോറിലേക്ക് ചെന്നപ്പോൾ വളരെ രസകരമായിട്ട് തോന്നിയ ഒരു സ്പീക്കറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ വിലക്കുറഞ്ഞതും വിലക്കൊത്ത ഗുണമേന്മയുള്ളതുമായ ഒരു സ്പീക്കറാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു 10 ദിർഹംസിനാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന ലാപ്ടോപ്പുമായിട്ട് ഉപയോഗിച്ച് നോക്കിയപ്പോൾ വളരെ രസകരമായിട്ട് എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ചൈനീസ് സ്പീക്കർ ആയതുകൊണ്ട് ഗുണമേന്മ എടുത്ത് പറയേണ്ട കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തെന്നാൽ പല ചൈനീസ് പ്രോഡക്റ്റുകളിലും ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സ്പീക്കറിൻ്റെ പ്ലാസ്റ്റിക് നല്ലൊരു ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. കൂടാതെ നമുക്ക് മെമ്മറി കാർഡ്, USB, കൂടാതെ നമ്മുടെ ലാപ്ടോപ്പിൽ നിന്നും ആക്സിലറി ഇൻ, അതായത് ലാപ്ടോപ്പിൽ നിന്നും നമ്മുടെ ഈ സ്പീക്കറിലേക്ക് ഒരു വയർ മുഖേന കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ സ്പീക്കർ വിൽക്കുന്ന ഒരു ആളല്ല. എന്തായാലും എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതും കൂടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ സ്പീക്കറിനെ കുറിച്ച് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.